Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare Rama, Hare Rama, Rama Rama, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna Krishna, Krishna, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് മന്ദിർ സ്കൂൾ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോമജ്ഞാനതിമിരാന്തസ്യാനഞ്ചനാശലാകിയ ശശ്രുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വയിതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാൻ ശ്രീദേവി പ്രണമാമി ഹരിപ്രിയ. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തിശക്തി. നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമ പ്രദം ദേവം അവധൂത ശിരോമൺ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരകൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഹരിചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ പ്രഭുപാദികേ നിതായ ഗുരുപ്രേമാനന്ദേ ഹരേ രൂപ. ഹരേ കൃഷ്ണ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ഹോളിഡേ ആണ്. ഭാഗവതം ക്ലാസ്സിലും ഹോളിഡേ ആണെന്ന് തോന്നുന്നു. കുറച്ച് മെമ്പേഴ്സ് കുറവേ ഉള്ളൂ അല്ലെ. ഓക്കെ, ആരെങ്കിലും വരുമെന്ന് നോക്കാം. നമുക്ക് ലോകത്തിലേക്ക് കടക്കുന്നതിന്റെ മുന്നേ ഇന്ന് വളരെ വിശേഷപ്പെട്ട രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്ന് ജഗന്നാഥ സ്നാനയാത്രയാണ്. ചൈതന്യ ചരിതാമൃതത്തില് പഠിക്കേണ്ടായി ജഗന്നാഥ ഭഗവാന്റെ സ്നാനയാത്രയെ കുറിച്ചിട്ട്. പിന്നീട് ശ്രീ മുകുന്ദദത്ത ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അസോസിയേറ്റിലാണ്, സങ്കീർത്തന പ്രസ്ഥാനത്തിലുള്ളതാണ്. മുകുന്ദദത്ത കീർത്തനം പാടുമ്പോൾ മഹാപ്രഭു മനോഹരമായിട്ട് നൃത്തം ചെയ്യുമായിരുന്നു. ആ മുകുന്ദദത്തയുടെ ഡിസപ്പറൻസ് ഡേ ആണ്. അതുപോലെ തന്നെ ശ്രീധര പണ്ഡിറ്റിന്റെ ഡിസപ്പറൻസ് ഡേ ആണ്. ശ്രീധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് കൊലബേച്ച് ശ്രീധര എന്ന് പറയുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രിയപ്പെട്ട ഭക്തനാണ്. അദ്ദേഹത്തിന്റെയും ഡിസപ്പറൻസ് ഡേ ആണ്. ജഗന്നാഥ സ്നാനയാത്രയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ജഗന്നാഥ ഭഗവാന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിനായി ജ്യേഷ്ഠ മാസത്തിലെ പൗർണമിയിൽ ആഘോഷിക്കുന്ന ഒരു സ്നാന ഉത്സവമാണ് സ്നാനയാത്ര എന്ന് അറിയപ്പെടുന്നു. ദേവസ്നാന പൂർണിമ. വൈഷ്ണവ കലണ്ടർ പ്രകാരം വർഷത്തിൽ ഇതാദ്യമായാണ് ജഗന്നാഥൻ, ബലദേവൻ, സുഭദ്ര, സുദർശൻ, മദൻ മോഹൻ എന്നീ വിഗ്രഹങ്ങളെ പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയെ സ്നാനവേദിയിലേക്ക് ആനയിക്കുന്നത്. സ്കന്ദപുരാണം അനുസരിച്ച് രാജ ഇന്ദ്രദ്യുമ്നൻ
വിഗ്രഹം പ്രതിഷ്ഠിച്ചപ്പോൾ അദ്ദേഹം ഈ സ്നാന ചടങ്ങ് നടത്തിയിരുന്നു. അന്ന് മുതൽ ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നു. പുരിയിൽ ഈ ദിവസത്തിനായി ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുമ്പോൾ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഈ ഉത്സവം ആഘോഷിക്കപ്പെടുന്നു. ജഗന്നാഥപുരി ക്ഷേത്രത്തിലെ രത്നസിംഹാസനത്തിൽ നിന്നും ജഗന്നാഥൻ, ദേവി സുഭദ്ര, ബലഭദ്രൻ എന്നിവരുടെ പ്രതിഷ്ഠകൾ അതിരാവിലെ തന്നെ പുറത്തെടുക്കുകയും ക്ഷേത്ര പരിസരത്തിന് പുറത്തുള്ള സ്നാനവേദി അല്ലെങ്കിൽ സ്നാനപീഠത്തിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നു. 3 വിഗ്രഹം കുളിപ്പിക്കുവാനും അഭിഷേകം ചെയ്യാനും ഉപയോഗിക്കുന്ന ജലം ജഗന്നാഥ ക്ഷേത്രത്തിനുള്ളിലെ കിണറ്റിൽ നിന്നാണ് എടുക്കുന്നത്. ദേവസ്നാന പൂർണിമയിൽ കുളിക്കുന്നതിന് മുമ്പ് പൂജാരിമാർ കുറച്ച് പൂജകളും ചടങ്ങുകളും നടത്തും. ജഗന്നാഥ ക്ഷേത്രത്തിലെ ഭഗവാനെ സ്നാനം ചെയ്യിക്കുവാൻ ഔഷധ സസ്യങ്ങളും സുഗന്ധങ്ങളും അടങ്ങിയ 108 കുടം വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ആചാരപരമായ സ്നാനവേളയിൽ ഭഗവാനെ സാധാരണ വേഷം അണിയിക്കുകയും സ്നാനത്തിന് ശേഷം ഭഗവാനെ ഹാത്തിബേഷ അല്ലെങ്കിൽ ഗണപതിയുടെ രൂപത്തിൽ അലങ്കരിക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ ജഗന്നാഥ, ബലദേവ, സുഭദ്ര മൂർത്തികൾ അനവസര അഥവാ അനസാർ ഭവനത്തിലേക്ക് ഉറങ്ങാൻ പോകുന്നു. ഈ അവസര കാലയളവിൽ ഭക്തർക്ക് ദർശനം അനുവദിക്കുകയില്ല. 15 ദിവസത്തിന് ശേഷം പ്രസിദ്ധമായ രഥയാത്രയുടെ തൊട്ടു മുമ്പുള്ള ദിവസം പൊതുജനങ്ങൾക്കായി ദർശനം ആരംഭിക്കുകയും ചെയ്യുന്നു. ദേവസ്നാന പൂർണിമയിൽ ഭഗവാനെ ദർശിക്കുന്നതിലൂടെ ഭക്തർ അവരുടെ എല്ലാ പാപങ്ങളിൽ നിന്നും സ്വയം മോചിതരാവുകയും ആനന്ദകരമായ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ചിട്ട് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. ചൈതന്യചരിതാമൃതം മധ്യലീലയില് 11ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു സ്നാനയാത്രയെ കുറിച്ച്, അല്ലെ? സ്നാനയാത്ര ദേക്കി പ്രഭുരാ ഹൈലെ ബട സുഖ ഈശ്വരനവസരേ പായിലെ ബട ദുഃഖ. ജഗന്നാഥ ഭഗവാന്റെ സ്നാനോത്സവം ദർശിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെയധികം സന്തോഷിച്ചു. പക്ഷെ ആഘോഷത്തിന് ശേഷം ജഗന്നാഥ ഭഗവാന്റെ അനവസര വേളയിൽ ഭഗവാനെ കാണാൻ കഴിയാതായതിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ ദുഃഖിതനായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്തു. രഥയാത്ര ഉത്സവത്തിന് 2 ആഴ്ച മുമ്പ് നടക്കുന്ന ശ്രീ ജഗന്നാഥ സ്നാനയാത്രയ്ക്ക് ശേഷം ഭഗവത് വിഗ്രഹത്തിന് പുതിയ ചായം പൂശൽ നടത്തും. ഇത് പൂർത്തിയാക്കാൻ 2 ആഴ്ചയോളം സമയമെടുക്കും. ഈ കാലയളവിനെ അനവസരം എന്ന് പറയുന്നു. ജഗന്നാഥ ഭഗവാനെ കാണാൻ നിത്യവും ക്ഷേത്രത്തിലെത്തുന്ന ധാരാളം ആളുകളുണ്ട്. സ്നാനത്തിന് ശേഷം ദർശനം ലഭിക്കാത്ത ഈ ഇടവേള അവരെ സംബന്ധിച്ച് ദുസ്സഹമാണ്. ക്ഷേത്രത്തിലെ ജഗന്നാഥ ഭഗവാന്റെ അസാന്നിധ്യം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ വളരെ ദുഃഖിതനാക്കി. ഗോപിഭാവേ വിരഹ പ്രഭു വ്യാകുലഹയ അളർനാഥേ ഗല പ്രഭു സപര ചടിയ. ജഗന്നാഥ ഭഗവാന്റെ വേർപാടിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് കൃഷ്ണവിരഹത്താൽ ഗോപികമാർക്ക് അനുഭവപ്പെട്ട അതേ തീവ്രമായ ഉത്കണ്ഠ അനുഭവപ്പെട്ടു. ഈ അവസ്ഥയിൽ അവിടുന്ന് എല്ലാവരെയും ഉപേക്ഷിച്ച് അളർനാഥിലേക്ക് പോവുകയുണ്ടായി. ജഗന്നാഥ രഥയാത്രയ്ക്ക് മുമ്പായിട്ട് 2 ആഴ്ച മുമ്പായിട്ടുള്ള ചടങ്ങാണിത്. അതിനുശേഷം ഭഗവാനെ മനോഹരമായിട്ട് ചായമൊക്കെ തേച്ച് വൃത്തിയാക്കി നല്ല ഭംഗിയാക്കി വെക്കുകയും അങ്ങനെ രഥോത്സവം നടത്തപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഈ സമയത്ത് ഭഗവാന്റെ ദർശനം, ജഗന്നാഥ ഭഗവാന്റെ ദർശനം ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും കുറച്ച് ദൂരെയായിട്ടുള്ള അളർനാഥ ക്ഷേത്രത്തിലേക്ക്, അവിടേക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാനെ കാണാനായിട്ട് പോകുമായിരുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള കൊലവേജ ശ്രീധരൻ, അതിനെക്കുറിച്ചിട്ട് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിലെ ആദിലീലയിൽ നമ്മൾ 10ാമത്തെ
അധ്യായത്തിൽ പഠിക്കുകയുണ്ടായി. ചൈതന്യ വൃക്ഷത്തിന്റെ ശാഖകൾ പഠിക്കുന്ന അവസരത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. കൊലബേജ ശ്രീധര പ്രഭുര പ്രിയദാസ അൻഹാസേന പ്രഭു കരേ നിത്യ പരിഹാസ. വാഴപ്പോളകളുടെ വിൽപ്പനക്കാരനായ ശ്രീധരനായിരുന്നു 29ാമത്തെ ശാഖ. മഹാപ്രഭുവിന്റെ പ്രിയ സേവകനായിരുന്ന അദ്ദേഹവുമായി അവിടുന്ന് പല സന്ദർഭങ്ങളിലും തമാശകളിൽ ഏർപ്പെടുമായിരുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ചെയ്യും. ശ്രീധരൻ വാഴപ്പോള കപ്പുകൾ ഉണ്ടാക്കാൻ ആവശ്യമായ വാഴപ്പോളകൾ വിറ്റ് ഉപജീവനം നടത്തുന്ന ഒരു പാവപ്പെട്ട ബ്രാഹ്മണനായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു വാഴത്തോട്ടം ഉണ്ടായിരുന്നിരിക്കണം. അവിടെ നിന്ന് അദ്ദേഹം വാഴയിലകളും പോളകളും വാഴപ്പിണ്ടിയും ശേഖരിച്ച് നിത്യവും കമ്പോളത്തിൽ കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. അദ്ദേഹം തന്റെ വരുമാനത്തിന്റെ 50% ഗംഗയെ ആരാധിക്കുന്നതിനും ബാക്കി സ്വന്തം ഉപജീവനത്തിനും വിനിയോഗിച്ചു. ചൈതന്യ മഹാപ്രഭു കാസിയോട് പ്രതിഷേധിക്കാനുള്ള നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ശ്രീധരൻ ആഹ്ലാദത്താൽ നൃത്തം ചെയ്തു. മഹാപ്രഭു പതിവായി അദ്ദേഹത്തിന്റെ പാനപാത്രത്തിൽ നിന്നും ജലം പാനം ചെയ്യുമായിരുന്നു. ചൈതന്യ ഭഗവാൻ സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പ് ശ്രീധരൻ ശചീദേവിക്ക് ഒരു കുമ്പളങ്ങ പാകം ചെയ്യാനായി സമ്മാനിച്ചു. എല്ലാ വർഷവും അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ ജഗന്നാഥപുരിയിലേക്ക് പോയി. കവി കർണപൂരന്റെ അഭിപ്രായം അനുസരിച്ച് ശ്രീധരൻ വൃന്ദാവനത്തിലെ കുസുമാസവൻ എന്ന ഗോപകുമാരനായിരുന്നു. അദ്ദേഹത്തിന്റെ ഗൗര ഗണദേശ ദീപികയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: കൊലബേജാതയക്യത പണ്ഡിത ശ്രീധരോദിജ ആസിത് വ്രജ ഹാസ്യകരോ യേനാമുന കുസുമാസവ. കൃഷ്ണലീലയിൽ കുസുമാസവൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഗോപബാലൻ ചൈതന്യ ഭഗവാന്റെ നവദ്വീപ ലീലയിൽ കൊലബേജ ശ്രീധരനായിരുന്നു. 12 ശ്രീകൃഷ്ണ ഭഗവാന്റെ 12 പ്രധാനപ്പെട്ട സഖമാരിൽ ഒരാളാണ് കുസുമാസവൻ എന്ന് പറയുന്ന ആ ഗോപബാലൻ. അദ്ദേഹമാണ് ചൈതന്യ ലീലയിലെ കൊലബേജ ശ്രീധരനായിട്ട് അറിയപ്പെട്ടിരുന്നത്. മഹാപ്രഭു നിമായി പണ്ഡിറ്റ് എല്ലാ ദിവസവും ആ കൊലബേജ ശ്രീധരന്റെ കടയിലേക്ക് പോകുമായിരുന്നു. ചെറിയൊരു കട. അവിടെ വാഴപ്പോളകൾ കൊണ്ടുള്ള കപ്പുകളും മറ്റുള്ള വാഴപ്പഴവും അങ്ങനെ വാഴയിലയും മറ്റുള്ള വാഴക്കാമ്പും വാഴക്കും അങ്ങനെയുള്ള വാഴയുടെ പ്രൊഡക്ട്സ് ഒക്കെ വിൽക്കുന്ന ചെറിയൊരു കടയായിരുന്നു. അപ്പൊ അവിടെ പോവുകയും മഹാപ്രഭു അവിടെ നിന്നും വാഴപ്പഴമൊക്കെ എടുത്തിട്ട് അതിന് വിലപേശുമായിരുന്നു. ഇത്ര പൈസയൊന്നുമില്ല, നീ കൂടുതലാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വിലപേശും. അവസാനം എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് അത് ഫ്രീ ആയിട്ട് കൊണ്ടുപോകുമായിരുന്നു. അപ്പൊ എന്താണ് കൃഷ്ണലീലയിലെ ആ ഗോപന്മാരുമായിട്ടുള്ള ഭഗവാന്റെ ആ ലീലകൾ അതിനെ ഓർമ്മിപ്പിക്കുമാർ ഇവിടെ മഹാപ്രഭു അങ്ങനെ കൊലബേജ ശ്രീധരനുമായിട്ട് ലീലകൾ ചെയ്തിരുന്നു. മഹാപ്രഭു എപ്പോഴും പറയുമായിരുന്നു, ഈ മാർക്കറ്റിലെ ഏറ്റവും വലിയ ധനികനായിട്ടുള്ള വ്യക്തി കൊലബേജ ശ്രീധരനാണെന്ന് പറയും. അവിടെയുള്ള വലിയ വലിയ സ്വർണവും മറ്റും കച്ചവടങ്ങളൊക്കെ ചെയ്യുന്ന ഷോപ്പുകാരൊക്കെ അത്ഭുതപ്പെടുമായിരുന്നു. മറ്റു വലിയ വലിയ ധനികരായ വ്യാപാരികളൊക്കെ എന്താണ് ഈ കൊലബേജ ശ്രീധരന്റെ കടയിൽ ഒന്നുമില്ല, വാഴയുടെ ആ പ്രൊഡക്ട്സിനൊക്കെ എത്ര പൈസയാണ് വരിക, വാഴപ്പഴത്തിനും മറ്റും. എന്നിട്ടും മഹാപ്രഭു പറയുന്നു, ഇദ്ദേഹമാണ് ഏറ്റവും വലിയ ധനികനും ഏറ്റവും വലിയ സമ്പന്നനും. എന്താണ്? ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അതന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ പാദത്തിങ്കലി അത്രയും വലിയ നിധിശേഖരമുണ്ടെന്ന് പറയും. കൃഷ്ണപ്രേമത്തിന്റെ നിധിശേഖരം അല്ലെ. അപ്പൊ ആ ലീലകൾ ചെയ്യാനായിട്ട് കൊലബേജ ശ്രീധരനോട് മഹാപ്രഭു പറയും, നിന്റെ സമ്പത്തൊക്കെ നീ വേറെ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, നീ വലിയ സമ്പന്നനാണ് എന്നൊക്കെ പറയും. അങ്ങനെ മഹാപ്രഭു ആ കൊലബേജ ശ്രീധരന്റെ വീട് സന്ദർശിക്കുകയുണ്ടായി. അതിനു മുന്നേ ആയിട്ട് തന്നെ കൊലബേജ ശ്രീധരനോട് എപ്പോഴും പറയും, നീ എപ്പോഴും ഈ കൊലബേജ ശ്രീധരന്റെ വസ്ത്രങ്ങളൊക്കെ എന്താ പറയാ കുത്തു വീണിട്ട് ഇപ്പം ഡിസൈനൊക്കെ ആക്കുന്ന പോലെ അല്ലെ, ഇപ്പൊ വലിയ വലിയ ആയിരക്കണക്കിന് രൂപയൊക്കെ കൊടുത്തിട്ട് കീറിയ ഡ്രസ്സൊക്കെയാണ് വാങ്ങിച്ചിടുക. അതാണ് ഇപ്പോഴത്തെ ഫാഷൻ അല്ലെ. എന്നാൽ കൊലബേജ ശ്രീധരൻ അങ്ങനെയല്ല. അതൊക്കെ പഴകി മുഷിഞ്ഞ് അതിലൊക്കെ ദ്വാരങ്ങളൊക്കെ വീണിരുന്നു. അങ്ങനെയുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. മഹാപ്രഭു പറയും, നീ എന്താണ് ഇത്രയും വലിയ സമ്പന്നനായിട്ട് ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്?
വല്ലഭേജ ശ്രീധരൻ മറുപടി ആയിട്ട് പറയും, ഞാൻ നഗ്നത മറക്കുവാനായാണ് ഈ വസ്ത്രം അണിയുന്നത്. എന്റെ അങ്ങനെയുള്ള രഹസ്യ ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വസ്ത്രം കൊണ്ട് മറക്കുന്നുണ്ട്. അത് എവിടെയും പുറത്ത് കാണുന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് വസ്ത്രങ്ങൾ എന്ന് പറയുകയുണ്ടായി മഹാപ്രഭു. മഹാപ്രഭു അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയപ്പോൾ കുടിക്കാനായിട്ട് വെള്ളം നോക്കിയപ്പോൾ അവിടെ ഒരു ദ്വാരം വീണിട്ടുള്ള ഒരു പാത്രവും അത് കുടിക്കുവാനായിട്ട് മൺകലങ്ങൾ പൊട്ടിയതിന്റെ ഒരു കഷ്ണം അതെടുത്തിട്ട് മഹാപ്രഭു അവിടുന്ന് വെള്ളം കുടിക്കുകയുണ്ട്. വീടൊക്കെ നോക്കിയപ്പോൾ മുകളിൽ നോക്കുമ്പോൾ ആകാശം കാണാൻ പറ്റുമായിരുന്നു. മഹാപ്രഭു പറഞ്ഞു, ഇതെന്തൊരു വീടാണ്, മഴ പെയ്യുമ്പോഴൊക്കെ ചോർന്നൊലിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പോ വല്ലഭേജ ശ്രീധരൻ പറഞ്ഞു, മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ എത്രയോ വലിയ ഭാഗ്യവാനാണ്. പക്ഷികളും മൃഗങ്ങളും അതൊക്കെ മഴയൊക്കെ കൊള്ളുന്നു, അവർക്ക് വേറെ അങ്ങനെ മഴ കൊള്ളാതിരിക്കാനുള്ള സാഹചര്യങ്ങളില്ല, അവർക്ക് വലിയ വീടും കാര്യങ്ങളൊന്നുമില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്രയോ ഭാഗ്യവാനാണ്, എനിക്കിങ്ങനെ താമസിക്കാൻ ഒരു കൂരയെങ്കിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ തരത്തിലും മഹാപ്രഭുവിന് എല്ലാ മറുപടികളും മഹാപ്രഭു പറഞ്ഞു, നീ എന്താണ് ഇങ്ങനെ ദരിദ്രനായത്? നീ ആ ഐശ്വര്യ ദേവതയായിട്ടുള്ള നാരായണന്റെ ഭക്തനല്ലേ, നീ എന്തുകൊണ്ട് ഇങ്ങനെ ദരിദ്രനായി എന്നൊക്കെ ചോദിക്കുന്നു. വല്ലഭേജ ശ്രീധരൻ അറിയാം, കൃഷ്ണഭക്തി, കൃഷ്ണപ്രേമം അതാണ് ഏറ്റവും വലിയ സമ്പത്ത് അല്ലെ. അങ്ങനെ മഹാപ്രഭുവിനെ തന്നെ കൊണ്ടാവുന്ന തരത്തിൽ സ്വീകരിച്ചിട്ട് അദ്ദേഹത്തിനുള്ള വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്ത് അങ്ങനെ സ്വീകരിക്കുകയുണ്ടായി. പിന്നീട് മഹാപ്രഭുവിനോട് വല്ലഭേജ ശ്രീധരൻ അവസാന സമയങ്ങളിൽ ചോദിക്കുകയുണ്ടായി, അങ്ങ് ആരാണെന്ന് എനിക്ക് യഥാർത്ഥത്തിൽ കാണിച്ചു തരണമെന്ന്. അങ്ങനെ മഹാപ്രഭു ചതുർഭുജ രൂപത്തിലുള്ള ദർശനം നൽകുകയും പിന്നീട് അങ്ങനെ വല്ലഭേജ ശ്രീധരൻ തിരിച്ച് ഭഗവാന്റെ നിത്യലീലയിലേക്ക് പോകുന്നുണ്ട്. വല്ലഭേജ ശ്രീധരനായിട്ട് വന്നിട്ടുള്ളത് ഭഗവാന്റെ കൂടെ ലീല കളിച്ചിട്ടുള്ള ഗോപനായിരുന്നു. അതുപോലെ തന്നെയാണ് മുകുന്ദദത്ത എന്ന് പറയുന്നതും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ വൃക്ഷത്തിന്റെ ശാഖകളെ കുറിച്ച് പറയുമ്പം അതിൽ പറയുന്നുണ്ട്, ശ്രീ മുകുന്ദദത്ത ശാഖ പ്രഭുര സമാധിയായി യാൻഹര കീർത്തനാച്ചേ ചൈതന്യ ഗോസായി. ചൈതന്യ ഭഗവാന്റെ ഒരു സഹപാഠിയായിരുന്ന മുകുന്ദദത്തൻ ചൈതന്യ വൃക്ഷത്തിന്റെ മറ്റൊരു ശാഖയായിരുന്നു. അദ്ദേഹം പാടുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു നൃത്തം ചെയ്യുമായിരുന്നു. ശ്രീ മുകുന്ദദത്തൻ പടിയ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ചട്ടഗ്രാമ ജില്ലയിലെ ചാൻഹാരയിലായിരുന്നു ജനിച്ചത്. ഈ ഗ്രാമം പുണ്ടരിക വിദ്യാനിധിയുടെ ഭവനത്തിൽ നിന്നും 10 വർഷം അഥവാ 20 മൈൽ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഗൗരഗണദേശ ദീപികയിൽ 140 പറയുന്നു, പ്രജേസ്ഥിതോ ഗായകോയേ മധുകണ്ഠ മധുവ്രതോ മുകുന്ദ വാസുദേവതൗ ദത്തോ ഗൗരംഗ ഗായകൈ. വ്രജത്തിൽ മധുകണ്ഠനെന്നും മധുവ്രതനെന്നും അറിയപ്പെട്ടിരുന്ന 2 ഹൃദ്യരായ ഗായകരുണ്ടായിരുന്നു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ സമൂഹത്തിലെ ഗായകരായിരുന്നു അവർ. ചൈതന്യലീലയിൽ മുകുന്ദദത്തനും വാസുദേവദത്തനുമായി ആവിർഭവിച്ചു. ചൈതന്യ മഹാപ്രഭു വിദ്യാർത്ഥിയായിരുന്നപ്പോൾ മുകുന്ദദത്തൻ അവിടുത്തെ സതീർത്ഥനായിരുന്നു. ഇരുവരും പതിവായി തർക്കശാസ്ത്ര സംബന്ധമായ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ചിലപ്പോൾ മുകുന്ദദത്തനോട് തർക്കശാസ്ത്രത്തിന്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ചൈതന്യ മഹാപ്രഭു ഏറ്റുമുട്ടുമായിരുന്നു. ചൈതന്യ ഭാഗവതം ആദിഖണ്ഡം 11ഉം 12ഉം അധ്യായങ്ങളിൽ ഇത് വിവരിച്ചിരുന്നു. ചൈതന്യ മഹാപ്രഭു ഗയയിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ ശ്രീമദ് ഭാഗവത്തിൽ നിന്നും കൃഷ്ണലീലയെ കുറിച്ചുള്ള ശ്ലോകങ്ങൾ ചൊല്ലി മുകുന്ദദത്തൻ അവിടുന്ന് സന്തോഷിപ്പിച്ചു. ശ്രീ ചൈതന്യ ഭാഗവതം മധ്യഖണ്ഡം 7ാം ശ്ലോകത്തിൽ പറയുന്നത് പോലെ ഗദാധര പണ്ഡിതൻ പുണ്ടരീക വിദ്യാനിധിയുടെ ശിഷ്യനായത് അദ്ദേഹത്തിന്റെ പരിശ്രമത്തിലായിരുന്നു. മുകുന്ദദത്തൻ ശ്രീവാസന്റെ അങ്കണത്തിൽ പാടുമ്പോൾ അദ്ദേഹത്തിന്റെ പാട്ടിനൊത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു നൃത്തം ചെയ്തു. ചൈതന്യ ഭഗവാൻ സാദപ്രഹരിയം 7 പ്രഹരങ്ങൾ എന്നറിയപ്പെടുന്ന 21 മണിക്കൂർ നീളുന്ന ഹർഷോന്മതാവസ്ഥ ആവിഷ്കരിക്കുമ്പോൾ മുകുന്ദദത്തൻ ഗാനം ആലപിച്ച് ആ ചടങ്ങിനെ ആരംഭം കുറിച്ചു. മുകുന്ദദത്തൻ പലതരത്തിലുള്ള അഭക്തന്മാർ നടത്തുന്ന വിവിധ പരിപാടികളിൽ പങ്കെടുത്തതിനാൽ ചൈതന്യ മഹാപ്രഭു ചിലപ്പോഴൊക്കെ അദ്ദേഹത്തെ ഗഡചടിയ ബേട്ട
എന്ന് വിളിച്ച് ശാസിച്ചിരുന്നു. ചൈതന്യ ഭാഗവതം മധ്യഖണ്ഡം 10-ാം അധ്യായത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു ചന്ദ്രശേഖരന്റെ ഭവനത്തിൽ നൃത്തം ചെയ്യുന്നതിന് ലക്ഷ്മി ദേവിയുടെ വേഷം ധരിക്കുമ്പോൾ മുകുന്ദദത്തനായിരുന്നു ആദ്യ ഗാനം ആരംഭിക്കുക. ചൈതന്യ ഭഗവാൻ സന്യാസം സ്വീകരിക്കാനുള്ള തന്റെ അഭിലാഷം വെളിവാക്കുന്നതിന് മുമ്പ് ആദ്യമായി മുകുന്ദദത്തന്റെ ഭവനത്തിൽ പോയി. അപ്പോൾ സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പ് കുറെ നാൾ സങ്കീർത്തന പ്രസ്ഥാനം തുടർന്നു കൊണ്ടുപോകുവാൻ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ ഭാഗവതം മധ്യഖണ്ഡം 26-ാം അധ്യായത്തിൽ ഇത് പറഞ്ഞു. ചൈതന്യ ഭഗവാന്റെ സന്യാസധാരണത്തെക്കുറിച്ച് നിത്യാനന്ദ പ്രഭുവിലൂടെ ഗദാധര പ്രഭുവും ചന്ദ്രശേഖരാചാര്യനും മുകുന്ദദത്തനും മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതിനാൽ അവരെല്ലാം കട്ടുയിൽ പോയി സന്യാസധാരണത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കി. ഭഗവാൻ സന്യാസം സ്വീകരിച്ചതിന് ശേഷം അവരെല്ലാം, പ്രത്യേകിച്ചും ശ്രീ നിത്യാനന്ദ പ്രഭുവും ഗദാധര പ്രഭുവും ഗോവിന്ദനും പുരുഷോത്തമ ക്ഷേത്രം വരെ അവിടുന്ന് അനുഗമിച്ചു. ഇത് സംബന്ധിച്ച് ചൈതന്യ ഭാഗവതം അന്ത്യഖണ്ഡം 2-ാം അധ്യായം പരിശോധിക്കുന്നു. ജലേശ്വരം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ സന്യാസ ദണ്ഡ് ഓടിച്ചു. ആ സമയത്ത് മുകുന്ദദത്തനും സന്നിഹിതനായിരുന്നു. അദ്ദേഹം എല്ലാ വർഷവും മഹാപ്രഭുവിനെ ദർശിക്കുവാൻ ബംഗാളിൽ നിന്നും ജഗന്നാഥപുരിയിലേക്ക് പോയിരുന്നു. മുകുന്ദദത്തയുടെ സഹോദരനാണ് വാസുദേവ ദത്ത. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിലെ പ്രധാനിയാണ് മുകുന്ദദത്ത. അദ്ദേഹം കൃഷ്ണലീലയിലെ മധുകണ്ഠനും വാസുദേവദത്ത മധുപ്രദനും അറിയപ്പെട്ടിരുന്നു. 2 ഗായകരായിരുന്നു. കൃഷ്ണലീലയിലുള്ള ഗായകർ തന്നെയാണ് ഇവിടെ ചൈതന്യലീലയിലും മുകുന്ദദത്തയായിട്ടും വാസുദേവദത്തയായിട്ടും വന്നിട്ടുള്ളത്. അപ്പൊ ആ മുകുന്ദദത്തയുടെ തിരോഭാവ ദിനം ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ദിനമാണ്. അതുപോലെ തന്നെ കൊലബേജ ശ്രീധരൻ ഭഗവാന്റെ നിത്യലീലയിലേക്ക് പോയിട്ടുള്ള ദിനമാണ്. അതുപോലെ ജഗന്നാഥ ഭഗവാന്റെ ജന്മദിനം സ്നാനയാത്ര ഇന്നാണ്. അപ്പൊ അങ്ങനെ കുറെ വിശേഷങ്ങളാണ്. നമുക്കിനി ശ്രീമദ് ഭാഗവതത്തിലേക്ക് കടക്കാം. ഓക്കെ, കുറച്ച് പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം അധ്യായം 7 ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈവിഷ്ടപൂരുഭയഃ നരസിംഹരൂപം കൃത്വാ ബ്രഹ്മദ്ഭ്രുകുടീദ്രംഷ്ടകരാളവക്ത്രം ചൈത്രേന്ദ്രമാശുഗതയാപി പതന്തമാരാ ദൂരോ നിപാത്യ വിദധാര നഗേ സ്ഫുരന്തം. ത്രൈവിഷ്ടപൂരുഭയഃ നരസിംഹരൂപം കൃത്വാ ബ്രഹ്മദ്ഭ്രുകുടീദ്രംഷ്ടകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗതയാപി പതന്തമാരാ ദൂരോ നിപാത്യ വിദധാര നഗേ സ്ഫുരന്തം. ത്രൈവിഷ്ടപൂരുഭയഃ നൃസിംഹരൂപം കൃത്വാ ബ്രഹ്മദ്ഭ്രുകുടീദ്രംഷ്ടകരാളവക്ത്രം ചൈത്രേന്ദ്രമാശുഗതയാപി പതന്തമാരാ ദൂരോ നിപാത്യ വിദധാര നഗേ സ്ഫുരന്തം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈവിഷ്ടപൂരുഭയഃ നൃസിംഹരൂപം കൃത്വാ ബ്രഹ്മദ്ഭ്രുകുടീദ്രംഷ്ടകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗതയാപി പതന്തമാരാ ദൂരോ നിപാത്യ വിദധാര നഗേ സ്ഫുരന്തം. ത്രൈവിഷ്ടപൂരുഭയഃ നൃസിംഹരൂപം കൃത്വാ ബ്രഹ്മദ്ഭ്രുകുടീദ്രംഷ്ടകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗതയാപി പതന്തമാരാ ദൂരോ നിപാത്യ വിദധാര നഗേ സ്ഫുരന്തം.
ദൂരൗ നിപാത്യ വിദധാരനഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ വിജയ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപൂരിഭയഹാസനൃസിംഹരൂപം കൃത്വാ പ്രണത്ഭുഗുഡിദ്രംഷ്ടകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാത് ദൂരോ നിപാത്യ വിദധാരനഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അംബികാദേവി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപോരുഭയഹാസനൃസിംഹരൂപം കൃത്വാ പ്രമദ്ഭൃകുടിദംഷ്ട്രകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാ പൂരൗ നിപാത്യ വിദധാരനഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി തെലുഗു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപോരുഭയഹാസനൃസിംഹരൂപം കൃത്വാ ബ്രഹ്മദ്ഭ്രൂകുടീദ്രംശകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാ ദൂരോ നിപാത്യ വിദധാര നഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ജോലിക്കുൾ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപൂരുഭയഹാസനൃസിംഹരൂപം കൃത്വാ പ്രമദ്ഭൃകുടിദംഷ്ട്രകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാത് പുരൗ നിപാത്യ വിദധാരനഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപോരുഭയഹാസനൃസിംഹരൂപം കൃത്വാ പ്രമദ്ഭൃകുടിദംഷ്ട്രകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാ ദൂരൗ നിപാത്യ വിദധാരനഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ടൈപ്പ് ചെയ്യാം. ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ക്രീൻ ശരിക്കും കണ്ടില്ല, കാണുന്നില്ല പ്രഭുജി. അതെ, ആ നെറ്റ്വർക്കിന്റെ എന്തെങ്കിലും മാതാജി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം വിളിക്കാം. ശരി പ്രഭുജി. ഓക്കെ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപോരുഭയഹാസനൃസിംഹരൂപം കൃത്വാ ഭ്രമദ്ഭൃകുടിദംഷ്ട്രകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാ ദൂരൗ നിപാത്യ വിദധാര നഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപോരുഭയഹാസനൃസിംഹരൂപം കൃത്വാ ഭ്രമദ്ഭൃകുടിദംഷ്ട്രകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാ ദൂരൗ നിപാത്യ വിദധാരനഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപൂരുഭയഹാസനൃസിംഹരൂപം കൃത്വാ ഭ്രമദ്ഭൃകുടിദംഷ്ട്രകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാ ദൂരോ നിപാത്യ വിദധാരനഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപൂരുഭയഹാസനൃസിംഹരൂപം കൃത്വാ ഭ്രമദ്ഭൃകുടിദംഷ്ട്രകരാളവക്ത്രം ദൈത്യേന്ദ്രമാശുഗദയാഭിപദന്തമാരാ
दूरो निपात्य विदधार नखे स्फुरन्दम् हरे कृष्ण हरे कृष्ण ഭാരതീയ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈവിഷ്ടപോരുഭയഹാസരൂപം കൃത്വാ ഭ്രമൽപുരുഷേദംഷ്ടകരാളവക്രം നൈതേന്ദ്രമാശു ഗതയാഭിപതന്തമാരാ വിദധാരനഖൈസ്തുരന്തം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഓക്കെ ആയോ? കാണുന്നുണ്ടോ? ഓക്കെ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈപിഷ്ടപൂരുഭയഹാസ നൃസിംഹരൂപം കൃത്വാ ഭ്രമദ്ഭൃഗുടിദംഷ്ട്രകരാളവക്രം ദൈത്യേന്ദ്രമാശു ഗതയാഭിപതന്തമാരാ ദുരൗ നിപാത്യ വിദധാരനഖൈസ്ഫുരന്തം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതമണി കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्णा प्रभु जी. ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय. त्रैविष्टपोरुभयहासनृसिंहरूपं कृत्वा ब्रह्मभृगुडितं चकराळवक्त्रं दैत्येन्द्रमाशु गदयाभिपतन्दमारात् ऊरौ निपात्य विदधार नखैस्फुरन्दम्. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ സീതാരാമനമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय त्रैपिष्टपूरुभयाहसनि निसिंहरूपं कृत्वा भ्रमद्भृगुडिदंष्ट्रकराळवक्त्रं दैत्येन्द्रमाशु गदयाभिपतन्तमारा भूरो निपात्य विदधार नखैस्फुरन्दम्. हरे कृष्ण प्रभु जी ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. त्रैपिष्टपोरुभयः सनृसिंहरूपं कृत्वा भ्रमद्भृगुडि त्रिगुडि द्रंष्ट्राकराळवक्त्रं दैत्येन्द्रमाशु गदयाभिपतन्तमारा दूरौ निपात्य विदधार नखैस्फुरन्दम्. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. हरे कृष्ण प्रभु जी ओम नमो भगवते वासुदेवाय त्रैविष्टपूरुभयः सनृसिंहरूपं कृत्वा ब्रह्मद्भृगुडिदंष्ट्रकराळवक्त्रं दैत्रेन्द्रमाशु गदयाभिपतन्तमारा दूरौ निपात्य विदधार नखैस्फुरन्दम्. हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭു. ഗീതാ മാതാജി. ഹരേ കൃഷ്ണ മാതാജി हरे कृष्ण प्रभु जी. ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय. त्रैपिष्टपूरुभयः सनृसिंहरूपं कृत्वा भ्रमद्भृगुडिदंष्ट्रकराळवक्त्रं दैत्येन्द्रमाशु गदयाभिपतन्तमारा दूरौ निपात्य विदधार नखैस्फुरन्दम्. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാ സുകുമാര മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. त्रैविष्टपूरुभयहाससंरूपं कृत्वा भ्रमद्भृगुडिदंष्ट्रकराळवक्त्रं दैत्येन्द्रमाशु गदयाभिपतन्तमारा दूरौ निपात्य विदधार नखैस्फुरन्दम्. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം നോക്കാം. ത്രൈവിഷ്ടഭ ദേവന്മാർ ഊരുഭയഹ മഹാഭയങ്ങളെ കീഴടക്കുന്നവൻ സഹ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷൻ നരസിംഹരൂപം നരസിംഹ അവതാരം സ്വീകരിക്കൽ കൃത്വ ആവിധം ചെയ്യുകയാൽ ഭ്രമണം ചെയ്തുകൊണ്ട് ഭൃഗുടി പുരികങ്ങൾ ദ്രംഷ്ടകൾ കരാള വളരെയധികം ഭീഷണം വക്രം വായി ദൈത്യേന്ദ്രം അസുര രാജാവ്
ആശു പെട്ടെന്ന് ഗതയ കയ്യിൽ ഗതയേന്തി അഭിപതന്തം നിപതിക്കുന്ന വേളയിൽ ആരാ തൊട്ടടുത്ത ഊരു തുടകളിൽ നിപാദ്യ വെച്ചുകൊണ്ട് വിധധാര പിളർന്നു നഖങ്ങളാൽ പുരന്തം ദ്വന്ദ്വയുദ്ധത്തിനായി വെല്ലുവിളിച്ച വേളയിൽ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. ദേവന്മാരുടെ മഹാഭയങ്ങളെ കീഴടക്കാൻ പരമദിവ്യോത്തം പുരുഷൻ നരസിംഹാവതാരം കൈക്കൊണ്ടു. കയ്യിൽ ഗതയെ ഏന്തിക്കൊണ്ട് ഭഗവാനെ ദ്വന്ദ്വയുദ്ധത്തിനായി വെല്ലുവിളിച്ച അസുര രാജാവ് ഹിരണ്യകശിപിനെ ഭഗവാൻ തന്റെ ഊരുക്കളിൽ അഥവാ തുടയിൽ കിടത്തി ക്രോധത്തോടെ പുരികങ്ങൾ ചൊടിച്ച് വായ് പിളർന്ന് ഘോരദ്രംഷ്ടങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് വജ്രതുല്യങ്ങളായ നഖങ്ങളാൽ അസുര രാജാവിന്റെ മാറിടം പിളർന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ചെയ്യും. ഹിരണ്യകശിപുവിന്റെയും അദ്ദേഹത്തിന്റെ മഹാനായ പുത്രൻ പ്രഹ്ലാദ് മഹാരാജാവിന്റെയും പുരാവൃത്തം ശ്രീമദ് ഭാഗവതം സപ്തമ സ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. ഹിരണ്യകശിപു ഭൗതിക സംപ്രാപ്തങ്ങളിലൂടെ അതിശക്തനായി തീരുകയും ബ്രഹ്മാവിന്റെ അനുഗ്രഹം ലഭിക്കുകയാൽ സ്വയം അമരനാണെന്ന് വിചാരിക്കുകയും ചെയ്തു. ബ്രഹ്മാവ് അമരത്വം എന്ന വരം നൽകുന്നതിന് ശക്തിയറ്റവനായിരുന്നു. എന്നാൽ അദ്ദേഹം പോലും അമരനായിരുന്നില്ല, അഥവാ അമരത്വമുള്ളവനായിരുന്നില്ല. എങ്കിലും ഹിരണ്യകശിപു ബ്രഹ്മാവിൽ നിന്നും ഒട്ടൊക്കെ അമരത്വത്തിന് സമാനമായ ഒരു വരം കുടിലഗതിയിൽ പ്രാപ്തമാക്കി. താൻ മനുഷ്യരാലോ ദേവന്മാരാലോ ഏതെങ്കിലും ശാസ്ത്രത്താലോ രാത്രിയിലോ പകലോ വധിക്കപ്പെടുകയില്ലെന്ന് ഹിരണ്യകശിപു ദൃഢമായി വിശ്വസിച്ചിരുന്നു. ആകിലും ഭഗവാൻ പാതി മനുഷ്യനും പാതി സിംഹവും ചേർന്നൊരു രൂപം സ്വീകരിച്ചു. അത് ലൗകികയായ ഹിരണ്യകശിപുവിനെ പോലൊരു അസുരനെ സങ്കല്പിക്കാവുന്നതിനപ്പുറമായിരുന്നു. അപ്രകാരം ബ്രഹ്മദേവന്റെ വരത്തിന് ഭംഗം സംഭവിക്കാതെ അഥവാ അതിന് അനുയോജ്യമാവണ്ണം ഭഗവാൻ അവനെ നിഗ്രഹിച്ചു. ഭഗവാൻ അവനെ മടി കിടത്തി വധിക്കുകയാൽ അവൻ പൃഥ്വിയിലോ ജലത്തിലോ ആകാശത്തിലോ അല്ലായിരുന്നു. നരസിംഹദേവൻ അദ്ദേഹത്തിന്റെ വജ്രതുല്യ നഖങ്ങളാലാണ് അസുരന്റെ മാറിടം പിളർന്നത്. അത് ഹിരണ്യകശിപുവിന് സങ്കല്പിക്കുവാൻ കഴിയുന്നതിന് അതീതമായ മനുഷ്യശാസ്ത്രമായിരുന്നു. ഹിരണ്യകശിപു എന്നതിന്റെ മൂലാർത്ഥം സ്വർണത്തിന്റെയും മൃദുവായ ശൈലിയുടെയും പിറകെ പായുന്ന ഒരുവൻ, അതായത് സർവ്വലൗകികരുടെയും പരമലക്ഷ്യമായ ഭൗതിക സുഖസൗകര്യങ്ങളുടെ പിറകെ പായുന്ന ഒരുവൻ എന്നാകുന്നു. ഭഗവാനുമായി യാതൊരുവിധ ആധാരദേയ ഭാവവുമില്ലാത്ത അത്തരം അസുര വ്യക്തികൾ ക്രമേണ ഭൗതിക ആർജനങ്ങളിൽ മതോത്തമമായി ഇടുകയും പരമോന്നത ഭഗവാന്റെ ആധിപത്യത്തെ വെല്ലുവിളിക്കുവാൻ ഭഗവത് ഭക്തരെ ദ്രോഹിക്കുവാൻ ആരംഭിക്കുകയും ചെയ്തു. പ്രഹ്ലാദ് മഹാരാജാവ് ദൈവവശാൽ ഹിരണ്യകശിപുവിന്റെ പുത്രനായി ഭവിച്ചു. ബാലനായ പ്രഹ്ലാദൻ മഹാഭഗവത് ഭക്തനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ അസുരനായ പിതാവ് ഹിരണ്യകശിപു കഴിവിന്റെ പരമാവധി ഭക്ത പ്രഹ്ലാദനെ ദ്രോഹിച്ചു. കൊടിയ പീഡനത്തിന്റെ പാരമ്യത്തിൽ ദേവന്മാരുടെ ശത്രുവിനെ വധിക്കുവാനായി മാത്രം ഭഗവാൻ നരസിംഹ അവതാരം സ്വീകരിച്ചു. അസുരന്റെ സങ്കല്പത്തിന് അതീതമായ രീതിയിൽ ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിച്ചു. നാസ്തിക അസുരന്മാരുടെ ഭൗതികമായ പദ്ധതികൾ സർവശക്തനായ ഭഗവാനാൽ തകർക്കപ്പെടുന്നു. ശ്രീല പ്രഭുപാദ് ജയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യ നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തഗണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഗുരുവേഗവരചന്ദ്രായ രാധികായ തടേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീലപ്രഭുപാദക്ക് ജയ ഗുരുമരാജ് ജയ് നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ ഹരേ കൃഷ്ണ. ഇവിടെ നരസിംഹ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മള് ഇപ്പം അടുത്ത കാലത്താണ് നരസിംഹ ജയന്തി ആഘോഷിച്ചത് അല്ലെ. നരസിംഹ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് ആ അവസരത്തിൽ പറയുകയുണ്ടായി. അപ്പോ അതിവിടെ ചുരുക്കി വിവരിച്ചിരിക്കുന്നു. ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് തപസ് ചെയ്തിട്ട് ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടുള്ള വരം എന്താണ്? മരണമില്ലാത്ത അവസ്ഥയാണ് അല്ലെ, അമരത്വം വേണമെന്നാണ് ആഗ്രഹിച്ചത്. നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി. ബ്രഹ്മഭുവനാർ ലോക പുനരാവർത്തനാർ. ബ്രഹ്മലോകത്തും ജനന മരണങ്ങളും അല്ലെ, ബ്രഹ്മാവിനും മരണമുണ്ട്. എന്നാൽ നമ്മളെ പോലെ ചെറിയ കാലയളവല്ല ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവ് പറഞ്ഞു, എനിക്ക് പോലും മരണമുണ്ട്, അപ്പോഴെങ്ങനെ നിനക്ക് ഞാൻ അമരത്വം തരാനായിട്ട് സാധിക്കുന്നു? മരണമില്ലാത്ത അവസ്ഥ നിനക്ക് എങ്ങനെ വരം തരാനായിട്ട് സാധിക്കും എന്നുള്ളത് ഇതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധം 7ാം അധ്യായ സ്കന്ധത്തില് വിവരിച്ചിട്ടുണ്ട്. ഏഴാമത്തെ സ്കന്ധത്തിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇവിടെ പ്രഭുപാദര് ചുരുക്കി വിവരിച്ചിരിക്കുന്നു. ഹിരണ്യകശിപുവിന്റെ പുത്രനായിട്ടാണ് ഭക്തപ്രഹ്ലാദൻ അവതരിച്ചിട്ടുള്ളത് അല്ലെ. ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. നമുക്കറിയാം, ഹിരണ്യകശിപു തപസ്സിനായിട്ട് പോയപ്പോഴ് കയാതുവിനെ ദേവന്മാര് തട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് അല്ലെ, അതിനെ വധിക്കാനായിട്ട് തീരുമാനമെടുക്കുകയുണ്ടായി. എന്നാൽ നാരദമുനി, ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ നാരദമുനി അവിടെ വരികയും അവർ വിചാരിച്ചു ഈ ഗർഭത്തിലുള്ള കുട്ടിയും ഒരു അസുരനായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ നാരദമുനി പറഞ്ഞു, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, അതുകൊണ്ട് ഒരിക്കലും ഇവരെ വധിക്കരുത് എന്ന് പറയുകയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തി നാരദമുനി കൊണ്ടുപോവുകയും ചെയ്തു. നാരദമുനി ആ കയാതുവിന് ഉപദേശിക്കുന്ന ഉപദേശങ്ങളൊക്കെ ശ്രീമദ് ഭാഗവതും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന ഭക്തപ്രഹ്ലാദൻ കേട്ടിരുന്നില്ലേ. എല്ലാ കാര്യങ്ങളും ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ ഭക്തപ്രഹ്ലാദൻ മനസ്സിലാക്കിയിരുന്നു അല്ലെ. നാരദമുനിയാണ് ഭക്തപ്രഹ്ലാദന്റെ ആദ്യത്തെ ഗുരുതൻ. പിന്നീട് ചണ്ഡാമർക്ക എന്ന രാക്ഷസ ശുക്രാചാര്യന്റെ മക്കളായിട്ടുള്ള ചണ്ഡയാമർത്തിയും അവരെയാണ് പിന്നീട് പഠിപ്പിക്കാനായിട്ട് അയച്ചിട്ടുണ്ട്. എന്നാൽ അവര് പഠിപ്പിക്കുന്ന വിദ്യയൊന്നും ഭക്തപ്രഹ്ലാദൻ പഠിച്ചില്ല അല്ലെ. പകരം ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും തന്റെ കൂടെയുള്ള അസുരന്മാരുടെ പുത്രന്മാരെ കൊണ്ടൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിപ്പിക്കുകയും ചെയ്തു. ഇത് ഹിരണ്യകശിപു അറിയുകയും അല്ലെ, ഹിരണ്യകശിപു വധിക്കാനായിട്ട് ഒരുങ്ങുകയും ചെയ്തു അല്ലെ. കുറെ ഉപദേശിച്ചു നോക്കി, അവരെ ശാസിച്ചു, നിങ്ങൾ ശരിയായ രീതിയിൽ പഠിക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കൊടുത്തിട്ടുള്ള വിദ്യമല്ല ഭക്തപ്രഹ്ലാദൻ പറയുന്നത്, നമ്മള് ഒരിക്കലും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്? നാരദമുനിയാണ് ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോ അത് പ്രകാരം ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടതെന്ന് അസുരന്മാരുടെ പുത്രന്മാരെയൊക്കെ തന്റെ കൂട്ടുകാരെയൊക്കെ ഉപദേശിക്കുകയുണ്ടായി. ഇതറിയുകയും ഹിരണ്യകശിപു എന്താണ് ഇങ്ങനെ
ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് ആരുമില്ല, ഞാൻ തന്നെയാണ് ഭഗവാൻ. അതുകൊണ്ട് എന്ത് ജപിക്കണം? ഓം ഹിരണ്യകശിപേ നമഃ എന്ന് ജപിക്കണം എന്ന് പറയുകയില്ല അല്ലെ. എന്നാൽ അത് ഭക്തപ്രഹ്ലാദൻ കൂട്ടാക്കിയില്ല. ഭഗവാന്റെ തിരുനാമം തന്നെ ഉച്ചത്തിൽ ജപിക്കുകയുണ്ടായി, ഉറക്കെ ജപിക്കുകയുണ്ടായി. എനിക്ക് എവിടെ നിന്നാണ് ഈ ശക്തിയൊക്കെ ലഭിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴേ ഹിരണ്യകശിപുവിനോട് പറയും, എല്ലാവരുടെയും സംരക്ഷകനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്, നിങ്ങളുടെ ഹൃദയത്തിലും വസിക്കുന്ന ആ ഭഗവാൻ തന്നെയാണ്, പരമാത്മാവിന്റെ ഭഗവാൻ തന്നെയാണ് എനിക്ക് ശക്തി നൽകുന്നത്, ഇവിടെ എല്ലാവർക്കും ശക്തി നൽകുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവസാനം യാതൊരു രക്ഷയും ഇല്ലാതപ്പോഴേ ഹിരണ്യകശിപു ഭക്തപ്രഹ്ലാദനെ വധിക്കാനായിട്ട് തീരുമാനിച്ചു അല്ലെ. പലതരത്തിലുള്ള വഴികളും നോക്കുകയുണ്ടായി അല്ലെ. നമ്മൾ നേരത്തെ അതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലെ. മലയുടെ മുകളിൽ നിന്ന് ചാടുകയുണ്ടായി, വിഷപ്പാമ്പുകൾക്കിടയിലിടുകയുണ്ടായി, മതയാനെ കൊണ്ട് ചവിട്ടിക്കുകയുണ്ടായി അല്ലെ. പിന്നെ തിളക്കുന്ന എണ്ണയിലിടുകയുണ്ടായി, പിന്നെ തീയില് ഹോളികയുടെ മടിയിലിരുത്തിയിട്ട് കത്തിക്കാനായിട്ട് നോക്കുകയുണ്ടായി അല്ലെ. എന്താ സംഭവിച്ചത്? ആ ഹോളികക്ക് ഒരു വസ്ത്രമുണ്ട്, ആവരണമുണ്ട്, അത് ഒരിക്കലും അത് ധരിച്ചിരിക്കുന്നതുകൊണ്ട് തീ ബാധിക്കില്ല അല്ലെ. അപ്പൊ ആ മടിയിലിരുത്തിയിട്ട് ഭക്തപ്രഹ്ലാദനെ വധിക്കാനായിട്ട് നോക്കിയപ്പോൾ ആ ഹോളികയുടെ ആവരണം ഭക്തപ്രഹ്ലാദനെ സംരക്ഷിക്കും, ഹോളിക തീ ശാമ്പലാവുകയും ചെയ്യും. അതാണ് നമ്മൾ ഹോളിയായിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ വേറെ എന്താ, സ്വന്തം മാതാവിന്റെ കയ്യിൽ തന്നെ പാലിൽ വിഷം ചേർത്തിട്ട് നൽകുകയുണ്ടായി. അത് കൊടുത്ത ഉടനെ തന്നെ മാതാവ് അവിടേക്ക് വീഴുന്നുണ്ട്. അപ്പൊ അങ്ങനെ പലതരത്തിലും ഭക്തപ്രഹ്ലാദനെ വധിക്കാനായിട്ട് നോക്കുകയുണ്ട്. എന്നാൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു അല്ലെ, കൗന്ദേയ പ്രതിജാനേഹി നമേ ഭക്തപ്രണശ. അർജുന, കുന്തിപുത്ര, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തനെ ഒരിക്കലും നാശമില്ല. സത്യമാണ്. ഭഗവാന്റെ വാക്കുകൾ ഭഗവാന്റെ ഭക്തന്മാരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയുണ്ടായി അല്ലേ. അതുകൊണ്ട് തന്നെ അതൊരിക്കലും പാഴ്വാക്കല്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാവിധത്തിലും ഭക്തപ്രഹ്ലാദനെ സംരക്ഷിക്കുകയുണ്ടായി. അവസാനം ഹിരണ്യകശിപുവിന്റെ അഹങ്കാരം കൂടി വന്നപ്പോൾ ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് തൂണിൽ നിന്ന് അവതരിക്കുകയുണ്ടായി. തൂണിൽ നിന്ന് വന്നത് ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനാണ്. ഭക്തപ്രഹ്ലാദന് എല്ലായിടത്തും ഭഗവാനെ കാണാനായിട്ട് സാധിച്ചു. നിജഭക്ത ഭാഷിതമല്ല, ഭക്തന്റെ വാക്കുകൾ സത്യമായി വന്നു. ഹിരണ്യകശിപു ചോദിച്ചു, നിന്റെ നാരായണൻ ഈ തൂണിലുണ്ടോ? ഈ തൂണിലുണ്ടോ? ഈ തൂണിലുണ്ടോ? എല്ലായിടത്തും ഉണ്ട്, തൂണിലും തുരുമ്പിലും എല്ലായിടത്തും എന്റെ നാരായണൻ ഉണ്ട് പറയും അല്ലേ. അതുകൊണ്ട് മുന്നിൽ കാണിച്ചിട്ടുള്ള ആ ഒരു തൂണ് ചൂണ്ടി ചോദിച്ചപ്പോൾ ഇതിലുമുണ്ട് എന്റെ നാരായണൻ എന്ന് പറയും. അങ്ങനെ ആ തൂണ് അടിച്ച് പിളർക്കുകയുണ്ടായി അല്ലെ. ഉടനെ എല്ലാ ലോകത്തെ തന്നെ കിടുകിട വിറപ്പിച്ചുകൊണ്ട് നരസിംഹ ഭഗവാൻ അവതരിക്കുകയുണ്ടായി. എല്ലാവരും ഭയപ്പെട്ടു. ദേവന്മാര്, ലക്ഷ്മി ദേവി പോലും ഭയപ്പെടുകയുണ്ടായി ആ രൂപം കണ്ടിട്ടുണ്ട്. ബ്രഹ്മാവ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ. ബ്രഹ്മാവ് ധാരാളം വരം കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. ഹിരണ്യകശിപു വിചാരിച്ചത് എന്തായാലും അമരത്വം കിട്ടുന്നില്ലെങ്കിലും അതിന് തക്കതായിട്ടുള്ള വരങ്ങൾ നേടിയെടുക്കാമെന്ന് വെച്ചിട്ട് കുറെ വരങ്ങൾ ചോദിക്കുകയുണ്ടായി. എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്? എന്നെ മനുഷ്യരോ ദേവന്മാരോ സ്ത്രീയോ പുരുഷനോ മറ്റുള്ള ആരും വധിക്കരുത്. യാതൊരു ആയുധങ്ങൾ കൊണ്ടും എന്നെ വധിക്കാൻ സാധിക്കരുത്. പകലോ രാത്രിയോ വധിക്കാനായിട്ട് പാടില്ല. ഭൂമിയിലോ ആകാശത്തോ ജലത്തിലോ വെച്ച് വധിക്കാൻ പാടില്ല. അങ്ങനെ ധാരാളം വരങ്ങൾ നേടുകയുണ്ടായി. എന്നാൽ ആ വരങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഭഗവാൻ അല്ലേ, ഭഗവാന്റെ ഭക്തനാണ് ബ്രഹ്മാവ് ഇങ്ങനെയൊക്കെയുള്ള വരങ്ങൾ നൽകിയിട്ടുള്ളത് അത് പാഴായി പോകണ്ടെന്ന് വെച്ച് അതിനെ ലംഘിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ തന്നെ അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഭഗവാൻ ഇങ്ങനെ ഒരു അവതാരം എടുക്കുകയുണ്ടായി അല്ലേ. മനുഷ്യനുമല്ല, ദേവനുമല്ല, അസുരനുമല്ല അല്ലെ, മനുഷ്യനുമല്ല, മൃഗവുമല്ലാത്ത രീതിയിൽ അല്ലെ, പകുതി മനുഷ്യന്റെ രൂപവും പകുതി സിംഹത്തിന്റെ തലയുമായിട്ടുണ്ട് അല്ലെ. അപ്പോ അങ്ങനെ വരികയും ആയുധങ്ങള് ഒക്കെ ഉണ്ട്. നരസിംഹ ഭഗവാന്റെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നാൽ ആയുധങ്ങളൊന്നും ഉപയോഗിച്ചില്ല അല്ലെ. കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർന്നിട്ടുള്ളത്. അതിനെ കുറിച്ചിട്ട് ജയദേവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ദശാവതാര കീർത്തനത്തിൽ പാടുന്നുണ്ട് മനോഹരമായിട്ട് അല്ലെ. തവകര കമലവരേനക അത്ഭുത ശൃംഗ
ദളിതാ ഹിരണ്യകശിപു തനുഭൃംഗ കേശവധൃതാ നരഹരിരൂപ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ. ഭഗവാൻ തന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ട് ഒരു വണ്ടിനെ ഞെരിച്ചമർത്തുന്നത് പോലെ ഹിരണ്യകശിപുവിന്റെ മാറിടം പിളർത്തിയുണ്ടായിരുന്നു. അപ്പൊ ഭഗവാന് യാതൊരു ആയുധങ്ങളും വേണ്ടി വന്നില്ല അല്ലെ. കൃഷ്ണലീലയിൽ നമുക്ക് കാണാം ഉണ്ണിക്കണ്ണൻ ശ്രീകൃഷ്ണ ഭഗവാൻ ധാരാളം അസുരന്മാരെ കൊന്നിട്ടുണ്ട് അല്ലെ. അവരെയൊന്നും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടല്ല, കൈകൊണ്ടും കാലുകൊണ്ടും അല്ലെ, ചുണ്ടുകൊണ്ടും, ശകടാസുരനെ കാലുകൊണ്ട് തൊഴിച്ചിട്ടും അല്ലെ, പൂതനയെ ചുണ്ടുകൊണ്ട് പാല് കുടിച്ചിട്ടും, അങ്ങനെ ഭഗവാൻ ആയുധങ്ങൾ വേണ്ട. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഭഗവാൻ ഇതുപോലെ ധാരാളം അസുരന്മാരെ വധിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പോഴേ ഇത്രയും ഉഗ്രമായിട്ടുള്ള രൂപത്തിൽ നരസിംഹ ഭഗവാനായിട്ട് വന്നപ്പോഴേ യാതൊരു ആയുധം വേണ്ടി വന്നില്ല. കൈവിരലിന്റെ നഖങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തെ വധിക്കുകയുണ്ടായി. ഭക്തപ്രഹ്ലാദൻ അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. ഭക്തപ്രഹ്ലാദന് ഇനി ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ടും അവസാനം ഭക്തപ്രഹ്ലാദൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്റെ പിതാവ് വലിയ അത്രയും വലിയ ഭഗവാനോട് ശത്രുത പുലർത്തികളായിരുന്നു, മഹാപാപിയാണ്. എങ്കിലും അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുകയെന്ന് ചോദിക്കുകയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, നീ ഒരാള് ഭക്തനായത് കൊണ്ട് തന്നെ ഈ തലമുറയിലുള്ള 21 തലമുറയ്ക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നുണ്ടായി. പുറകിലുള്ളതും മുന്നോട്ടായിട്ടുള്ളതും അങ്ങനെ 14, 7, 21 തലമുറകൾക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക എന്ന് പറയുന്നു. അതാണ് ഒരു ഭക്തന്റെ മഹിമ. ഒരു ഭക്തൻ ഒരു കുടുംബത്തിൽ ഉണ്ടാവുമെങ്കിൽ തന്നെ എല്ലാവർക്കും അതിന്റെ ആനുകൂല്യം ലഭിക്കും എന്ന് പറയും. അങ്ങനെ ഭക്തപ്രഹ്ലാദൻ എല്ലാവർക്കും വേണ്ടിയിട്ടുമായിട്ടുമാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്, സ്വന്തമായിട്ടൊന്നുമില്ല അല്ലെ. നമുക്കറിയാം ഭക്തിയിലെ തടസ്സങ്ങളൊക്കെ മാറ്റുവാനായിട്ട് നമ്മൾ നരസിംഹ ഭഗവാനോടാണ് പ്രാർത്ഥിക്കുക. ഇസ്കോണിൽ തന്നെ ശ്രീല പ്രഭുപാദര് നമ്മുടെ ആരാധനകളിലൊക്കെ എല്ലാ രാവിലെയും വൈകിട്ടുമുള്ള എല്ലാ ആരതിയിലും ഒക്കെ നരസിംഹ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിയിട്ട് നരസിംഹ ഭഗവാനെ പൂജകൾ ചെയ്യും. നമുക്കറിയാം മായാപൂരിലെ നരസിംഹ ഭഗവാൻ ഇതേ രൂപത്തിലുള്ളതാണ്, ഉഗ്ര നരസിംഹമായിട്ട് ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടുള്ള ആ സ്തംഭത്തിൽ നിന്ന് വന്നിട്ടുള്ള അതേ രൂപത്തിലുള്ള നരസിംഹ ഭഗവാനെയാണ് പൂജിക്കുന്നത്. നരസിംഹ ഭഗവാൻ നമ്മുടെ ഭക്തിയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റും. സർവഭക്തി വിഘ്ന വിനാശനകാരിയാണ് നരസിംഹ ഭഗവാൻ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറ്റൊരവസരത്തിൽ കൂടുതലായിട്ട് നരസിംഹ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. 15ാമത്തെ ശ്ലോകം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെഴുത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സെപ്റ്റ് ആവാം. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തഗുരു വൈഷ്ണവ ശ്രീ പ്രഭുപാദ് ഗുരു महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण.